ഹായ് ഗൈസ്, ഇന്ന് നമ്മളെ അഴിമുഖത്താണ് ചൂണ്ടാവുന്നത്. നമുക്കിവിടെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എന്താ പറയുക വീഡിയോ ചെയ്യുന്നത്. നമ്മളിവിടെ ചെമ്പല്ലി അതുപോലെ ചേരി കൊള്ളി കുറച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കാറ്റൊക്കെ കൂടുതലാണ്, അങ്ങനെ കടൽ കൂടുതൽ. എന്തായാലും നോക്കാം. പോര 2 അങ്ങനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. മൊത്തത്തിൽ മഴക്കാറുണ്ട്, നല്ല കാറ്റുണ്ട്, നല്ല കാറ്റാണ്. അപ്പോൾ ഇത് പിടിക്കുന്ന വീടൊന്നും കാര്യം നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ക്യാമറമാരെ നല്ല തണുത്ത കാറ്റടിക്കുന്ന സുഖം നിരവധി കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇത് അതിൻ്റെ പേര് A few moments later. ക്യാമറാമാനായിട്ട് ആയുസിനെ കൊടുന്നാണ് ചെക്കൻ കിടന്ന് ഉറങ്ങണം. ഉറക്കം കണ്ട വന്നപ്പോൾ തന്നെ മൂപ്പര് ക്യാമറ ഇട്ട് കിടന്നുറങ്ങി.